ഇന്ന് കാലത്ത് മുതലേ കുഞ്ഞു മഴ പെയ്യുന്നുണ്ട് കേട്ടാ. ഇനിയിപ്പോ ബാക്കി എല്ലാ ദിവസം പെയ്യുമായിരിക്കും. എന്നാലും ഒരു ശക്തമായ മഴയൊന്നും ഇല്ല, എല്ലാം കൂടി ഒരുമിച്ചാ വരുത്തുന്നറിയില്ല. ഇപ്പൊ കഴിഞ്ഞ 2 വർഷം അങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. ആദ്യമൊന്നും മഴ പെയ്യാണ്ട് പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ടാണ് ഫ്ലഡ് ആയത്. ഇപ്രാവശ്യം അതൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ പോകാൻ പോകുന്നതെന്ന് പറയാ യൂണിഫോം വാങ്ങിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്കൂള് തുറക്കാനായാ യൂണിഫോം എന്തേ വാങ്ങുന്നല്ലേ. സ്കൂള് തുറക്കാനായിട്ടല്ല, പിന്നെ മാച്ചുവിനൊരു ഫോട്ടോന്റെ ആവശ്യമുണ്ട്, യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോന്റെ ആവശ്യമുണ്ട്. കാരണം അവര് പിന്നെ 10-ാം ക്ലാസ് രജിസ്ട്രേഷൻ 9-ൽ തന്നെ തുടങ്ങുന്നത്. അപ്പൊ അതിന് വേണ്ടി മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇപ്പൊ ഉച്ച സമയം ആയതുകൊണ്ട് അതൊന്നല്ലേ മാസി ഇവിടെ തുറന്നു വെച്ചിട്ട്, അല്ലെങ്കിൽ എപ്പോ ഈ ലെഫ്റ്റിലൂടെ പോണം വൺ വേ ആക്കൂ. ഇതിപ്പോ ഉച്ച സമയത്ത് തിരക്കോർന്നോണ്ടാന്ന് ഇത് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഞാൻ സാധാരണ സ്കൂളിലെ എക്സാം കഴിഞ്ഞ് അന്ന് തന്നെ പോയിട്ട് യൂണിഫോം എടുക്കലാണ്. പിന്നെ ന്യൂസ് സ്റ്റോളിൽ പോയിട്ട് എപ്പോൾ എടുക്കലുള്ളത്. പക്ഷെ ഇന്ന് പിന്നെ ഞാൻ ന്യൂസ് സ്റ്റോളിൽ പോകില്ല. കാരണം വെച്ചാൽ പാർക്കിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ന്യൂസ് സ്റ്റോറിൽ. എന്നോട് എൻ്റെ കഥ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തളാപ്പിലൊരു എക്സിന് യൂണിഫോം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഏതായാലും അവിടെ ഒന്ന് പോയി നോക്കാം. ഇന്ന് അങ്ങനെ വലിയ തിരക്കൊന്നും കാണുന്നില്ല കേട്ടാ. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ മടിച്ചിന് ടൗണിൽ വരാൻ വേണ്ടി ഇന്ന് തിരക്കായിരിക്കും പോകണ്ടെന്നെല്ലാം വിചാരിച്ചിരുന്നു. പിന്നെ യൂണിഫോമിന്റെ കാര്യം വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ ഇന്ന് അങ്ങനെ തിരക്കൊന്നും കാണുന്നില്ല. അങ്ങനെ യൂണിഫോമിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഞാൻ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്ന് വിചാരിച്ചു. നോക്കുമ്പോ അവിടെ പിന്നെ റെഡിമെയ്ഡ് പാന്റ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ അവരെന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയല് വാങ്ങിച്ചു കഴിഞ്ഞാലും സ്റ്റിച്ച് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ട്. നോക്കുമ്പോ പിന്നെ ഷർട്ടും അവരെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ റെഡിമെയ്ഡ് പാന്റ് കിട്ടി, ഷർട്ടിന് അവിടെയും കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇനിയിപ്പം 1 ആഴ്ച കൊണ്ട് കിട്ടുമെന്നാ പറഞ്ഞിട്ടുള്ളത്. ഇനി പിന്നെ നമുക്ക് പോട്സ് എടുക്കാൻ വേണ്ടി പോണം. അപ്പോ പിന്നെ ഇന്നലെ പ്ലാൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. പ്ലാൻസ് അയക്കുമ്പോൾ തന്നെ അവര് പോട്സ് വെച്ചതാണ്. പക്ഷെ എന്തോ കാരണം കൊണ്ട് പോട്സ് എത്തിയിട്ടില്ല. അപ്പൊ ഇന്ന് കാലത്ത് വിളിച്ചിട്ടുണ്ട് പറയുന്നത് പോട്സ് എത്തിയെന്ന്. അപ്പൊ ഏതായാലും നമ്മള് ടൗണിൽ എത്തിയല്ലേ, അതും കൂടി ഒന്ന് കളക്ട് ചെയ്യാം. അതെത്തിയപ്പോ എന്നെ ആർക്കും മനസ്സിലാകുന്നില്ല. എന്റെ പേര് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നോക്കിയെന്ന്. ഇത് എന്താ കോലിങ്ങനെ മെലിഞ്ഞിരുന്നൊക്കെ ചോദിക്കാൻ എല്ലാരും. എന്റെ സൗണ്ട് കേട്ടിട്ട് എല്ലാവർക്കും മനസ്സിലായത് തടികണ്ടി മനസ്സിലായില്ല എന്ന് പറയും. ഇനിയിപ്പോ എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് പ്ലാൻസും കൂടി കൊടുക്കാൻ പോകാനുണ്ട്. പൊതുവേ അവള് വീട്ടിൽ വന്ന് വാങ്ങിക്കലാന്ന്. പക്ഷെ ഇപ്പം കൊറോണ എല്ലാം ആയതുകൊണ്ട് പാവ അതിന് വരാൻ പറ്റുന്നില്ല. എന്നിട്ട് എന്നോടൊന്ന് കൊണ്ടുത്തരാന്ന് ചോദിച്ചിരുന്നു. കൊറേ ദിവസമായി ഏൽപ്പിക്കുന്നു വാ കൊണ്ടുത്താ കൊടുത്താ പറഞ്ഞു. ഞാനും ഭയങ്കര മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. കാരണം ഇപ്പൊ ടൗണിലേക്ക് വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ പിന്നെ വരാ വരാ വരാന്ന് പറഞ്ഞു. ഇന്ന് പിന്നെ വരുന്ന ഇങ്ങോട്ടേക്ക് വരുന്നു പറഞ്ഞപ്പോ ഞാൻ വേഗം ഓർമ്മിച്ചിട്ട് വിളിച്ചതാണ്. അപ്പൊ അത് അവളവിടെ പ്ലാസക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പ്ലാസക്കല്ല പ്രഭാതിന്റെ. ഇനിയിപ്പോ ഈ പ്ലാൻസും കൂടി കൊടുത്തിട്ട് വേണം കഴിക്കൂടെ പോവാൻ വേണ്ടി. അഴിക്കൂടെ ഒരു ചെറിയ പരിപാടി ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഫയർ സ്റ്റേഷന്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് ആയി. അവൾ ഇറങ്ങാൻ പോകുമ്പോഴേക്ക് അവളെ വീട്ടിലാരും വന്നു നിർത്തി. ഇപ്പൊ വിളിച്ചിട്ട് വരും. 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യുന്നവർക്ക്. അപ്പൊ ഞാനും മാച്ചു ഇതായിട്ട് ഇങ്ങനെ മാച്ചു മൊബൈലിൽ കളിക്കുന്ന ഞാൻ മാച്ചുവിനോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. മാച്ചു വേണ്ട പാവ, മാച്ചു പറഞ്ഞ എപ്പോ മൊബൈൽ മൊബൈൽ എന്ന് പറഞ്ഞു. മാച്ചു മൊബൈലൊന്നും കളിക്കുന്നില്ല, വെറുതെ എന്നോട് സംസാരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ മാച്ചോട് നാണായ തായോട്ട് നോക്കുന്നു അല്ലേ. മാച്ചു നമ്മളെടുത്ത സാധനയുടെ ബാക്കിലുണ്ട്. ഒറ്റക്കാലില് തപസ് ചെയ്യുന്ന എന്നാണടാ പാവം. ഹലോ ഗൈസ്, സബ്സ്ക്രൈബ്. അങ്ങനെ നമ്മളെ വീട്ടിലെത്തുമ്പോഴേക്ക് നമുക്ക് ഗസ്റ്റെല്ലാം ഉണ്ട് കേട്ടാ. നമ്മളെ അമ്മായിയും പിന്നെ ഫൗസിയെല്ലാം വന്നിട്ടുണ്ട്. അഫാസ് വന്നിട്ടുണ്ട് അല്ലേ. ഇന്ന് നമ്മളെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നല്ലേ. എത്ര കാലമായി ഇവരെ ക്ഷണിക്കുന്നു. ഇവർക്ക് സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞു. അത് നമ്മളും അങ്ങനെ തന്നെ. നമ്മൾ നിൽക്കുന്നത് നിൽക്കുന്ന് പറയുമ്പോൾ നമ്മൾ പറയും ആ നാളെ നാളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗണപതിൻ്റെ കല്യാണം പോലെ ആക്കുന്നതിന്. അങ്ങനെ ലാസ്റ്റ് ഇവരെന്നെ മുൻകൈ എടുത്ത് വന്നു അല്ലേ. ഫൗസി എന്തുണ്ട് സുന്ദന നേരത്തെ വന്നാ. നമ്മളെ അമ്മായി അത് ഓടുന്ന് അമ്മായിക്ക് ഭയങ്കര തിരക്ക്. രാത്രിയാകുമ്പോഴേക്ക് ഇത് നല്ല അടിപൊളി ബിരിയാണി അല്ലേ. നമ്മൾ ഉമ്മ ഉണ്ടാക്കി ചിക്കൻ ബിരിയാണി പിന്നെ ചിക്കൻ ഫ്രൈ എൻ്റെ പരിപാടിയാണ്. അപ്പം അതെ ഫ്രൈക്ക് വേണ്ടി ചിക്കനെല്ലാം ഇവിടെ വേവിച്ച് ആദ്യം വെച്ചിട്ടുണ്ട്. അതിന് കോൺഫ്ലോറയിൽ മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യണം. ആര് വന്നാൽ എന്ത് പരിപാടി ഉണ്ടാവും, മാച്ചുവിന് ഈ ചിക്കൻ ഫ്രൈ തന്നെ വേണം. നല്ല അടിപൊളിയാണ്, നല്ല പക്കോടൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ടാവും.
നീ കഴിച്ചിന എന്റെ ചിക്കൻ ഫ്രൈ? കഴിച്ചിട്ട ഇന്ന് എന്തായാലും കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായം പറയണം കേട്ടോ. പൂസിയും കഴിച്ചിട്ട എന്നാ എന്തായാലും ഇന്ന് കഴിച്ച് നമുക്ക് നോക്കാലേ. ഉപ്പ വന്നാ വന്നിട്ടില്ല. നമ്മൾ ഇക്കാക്ക വരണം, അത്രക്കാക്ക ഡ്യൂട്ടിക്ക് പോയിട്ടുള്ളേ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തോ ഒരു ഒച്ചപ്പാടിൽ കേൾക്കുന്നുണ്ട്, നോക്കട്ടെ ആരാന്ന്. അപ്പുറം വെച്ചാ പോരെ. അപ്പൊ അതെന്തുണ്ട് ശംസാദാന്റെ ഫ്രൈ? എന്തുണ്ട്? അടിപൊളിയാ. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഇന്നലെ നമ്മളെ ഗസ്റ്റിനെല്ലാം കാണിച്ചതില്ലേ, അവരിവിടെ തന്നെ ഉണ്ട്. ഇന്ന് കാലത്ത് പോണമെന്നെല്ലാം പറഞ്ഞിട്ട് തിരക്ക് പിടിച്ചിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിച്ചു. പക്ഷെ ഞങ്ങൾ വീട്ടിലേക്ക് ഞങ്ങൾ പറയതായാലും ഉച്ചക്ക് ചോറെല്ലാം കഴിച്ചിട്ട് പോകാതെ അല്ലേ. അഫാസെ ഫാസ് ഇത് ഫുൾ ടൈം ഗെയിം. എന്താണ് കുട്ടാപ്പി, ക്ലാസ് എത്ര മണിക്കാ? ക്ലാസ് ഇല്ലേ? എത്ര മണിക്കാന്ന്? 11 മണിക്ക്. 11 മണിക്ക് ക്ലാസ്, അതുവരെ ഗെയിം കളി അല്ലേ. നടക്കട്ടെ. അപ്പം ഇന്ന് നമ്മൾ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസാണ്. അപ്പോൾ പിന്നെ ഇവന് കുഞ്ഞുമോന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്. അതുകൊണ്ട് പറഞ്ഞ് ഏതായാലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ റൈസെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവരെല്ലാവരും അപ്പുറത്ത് നിന്ന് വർത്തമാനം പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ച് പച്ചക്കറി എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരാം, കാരണം ഇന്നലെ എല്ലാവരും ഇല്ലുകൊണ്ട് എഡിറ്റിങ് ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ എണീച്ചിട്ട് എഡിറ്റിങ് ചെയ്തത്, അതെല്ലാം കഴിഞ്ഞ് പിന്നെ റെൻഡർ ചെയ്ത് വെച്ച് പിന്നെന്ന് പറയാൻ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കണ്ടേ. ഷിറൂനൊന്നും തീരെ സമയം ഉണ്ടാവില്ല കണ്ടു നോക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഏതായാലും ഇവിടുന്ന് പച്ചക്കറി അരിയാ കാണലും നടക്കും. അങ്ങനെ എല്ലായിടത്തും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് പിന്നെ ഈ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ ഈ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വെക്കലാന്നൊരു പണി. പിന്നൊന്നും പണിയില്ല, കുക്കിങ് വല്ല പണിയൊന്നുമില്ല. പക്ഷേ ഇത് അരിഞ്ഞെടുക്കലാണ് പണിയുള്ളത്. പിന്നെ എല്ലാവരും പൂസെല്ലാം പറഞ്ഞു ഞാൻ ഇന്നലെ അരിഞ്ഞരാണ്. അപ്പം വേണ്ട പിന്നെ ഓക്കെ. അവരത് ഗസ്റ്റ് എന്നല്ല നമ്മളെ വീട്ടിലുള്ളവരെ ഞാൻ, എന്നാലും വേണ്ടാലോ നമ്മളിന്ന് ചെയ്യാലോ വിചാരിച്ച്. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ പറഞ്ഞപ്പോൾ വിചാരിച്ചാൽ കാലത്ത് നിൽക്കണം ഞാൻ കേട്ടായിരുന്നു. പക്ഷേ ഇതും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോഴതിൻ്റെ മുമ്പ് പറഞ്ഞു ഇനി കയ്യും കൂടി മുറിക്കാനാണെന്ന്. ഓൾറെഡി കാലിൻ്റെ പണി ഇനിയും തീർന്നിട്ടില്ല. രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല ചൂറിനിട്ട്, കാരണം അത് നീര് പറ്റുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ചൊറിച്ചിലായിരിക്കും. ഇതും കൊണ്ട് വരുമ്പോൾ എന്നോട് ചോദിച്ച് ഞാൻ കൈ മുറിക്കാൻ കൊണ്ടുവന്നേ. ഞാൻ പറയല്ല അത് പിന്നെ ഞാൻ എന്തായാലും ശ്രദ്ധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മുറിച്ചുകൊണ്ട് ഇപ്പോൾ നല്ലോണം വിട്ടു. അപ്പം ഇതാ നമ്മൾ അഫാസെല്ലാം പോകാൻ വേണ്ടി ഇറങ്ങി. അഫാസെ ഇനിയിപ്പോൾ വരാം? കുറച്ച് സുഖം വരുമോ? എനി നിൽക്കാൻ വരൂ. നമുക്ക് നോക്കാം അല്ലേ. ഇനി ഓനെ ഇങ്ങനെ നിൽക്കാൻ വരുമെന്ന് പറയുന്നുണ്ട്. എല്ലാം കൂടി ഞാനാ പോകുന്നത്, ഞാനെല്ലാരോട് ചാറ്റ പറയുന്നത്. ഉറങ്ങി എണീച്ചിട്ടല്ലേ ബിരുദോക്കട്ടെ. ഓക്കെ മൈ എന്നാല് ചേട്ടാ ചേട്ടാ. ഇന്നലെ അവരെല്ലാം ഇല്ലോണ്ട് പിന്നെ നമ്മൾ കഥ പറയാനെല്ലാം പോയി. അപ്പോൾ നമ്മൾ പോട്ട്സിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ പോട്ട്സ് എല്ലാം എടുത്ത് പിന്നെ പ്ലാന്റ്സ് എല്ലാം പോട്ട് ചെയ്യണം. കുറേ പണിയുണ്ട് ഇന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ തൊട്ടടുത്തില്ല ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.